വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ലവ് ബേഡ്സുകളെ കുറിച്ചാണ്. ലവ് ബേഡ്സ് ഒരു ഓസ്ട്രേലിയൻ പക്ഷിയാണ്. ഓസ്ട്രേലിയയിൽ പൊതുവായി കാണുന്നൊരു പക്ഷിയാണ് ലവ് ബേഡ്സ്. നമുക്ക് മനുഷ്യരുമായി ഇണക്കിയെടുക്കാൻ പറ്റുകയില്ലെങ്കിലും നമുക്ക് പക്ഷിയെ ഇണക്കിയെടുക്കാം. ഇവിടെ കേരളത്തിൽ എല്ലാവരും കേജുകളിൽ ഇട്ടാണ് വളർത്തുന്നത്. നമുക്ക് ലവ് ബേഡ്സുകൾ വളരെ നല്ല പ്രതിരോധന ശക്തിയുള്ള പക്ഷികളാണ് ലവ് ബേഡ്സ്. ലവ് ബേഡ്സിൽ ആൺ പെൺ കിളികൾ ഏതെന്നറിയണമെങ്കിൽ അതിൻ്റെ ചുണ്ടിൽ പെൺകിളിയുടെ വെള്ള നിറവും ആൺകിളിയുടെ നീല നിറവും ആയിരിക്കും. പിന്നെ പെൺകിളി മുട്ടയിടാറാകുമ്പോൾ അതിൻ്റെ ചുണ്ടിൽ ബ്രൗൺ കളർ വരികയും പിന്നെ മുട്ടയിട്ട് കഴിയുമ്പോൾ വെള്ള കളർ തിരിച്ചാകുകയും ചെയ്യും. ലവ് ബേഡ്സിന് നമ്മൾ പൊതുവായി കൊടുക്കുന്നത് തിനയാണെങ്കിലും നമുക്ക് ഇലകൾ കൊടുക്കാം. അതിന് ഞാൻ വരുന്ന വീഡിയോകളിൽ ചെയ്യുന്നതാണ്. നമുക്ക് ലവ് ബേഡ്സുകളെ നല്ലൊരു കൂട്ടിലിട്ടാണ് വളർത്തേണ്ടത്. ഞാൻ നിങ്ങൾക്ക് കുറച്ച് അറിവുകൾ പകർന്നു തന്നെന്ന് വിചാരിക്കുന്നു.